അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ അമേരിക്കയിൽ എത്തിയിട്ട് അമേരിക്കയിലെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്പോർട്സ് കാർസ് ഉണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നതാണ് നമ്മളുടെ ഫോർഡിൻ്റെ മസ്താങ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഈ ഫോർഡിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് 2020 മോഡൽ ഫോർഡിൻ്റെ ഇക്കോബൂസ്റ്റ് എഞ്ചിനായിട്ട് വരുന്ന ഫോർഡ് മസ്താങ് കൺവേർട്ടബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാറിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ഫോർഡ് മസ്താങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 വേരിയൻറ്റിലാണ് മസ്താങ് മെയിനായിട്ട് വരുന്നത്. മാർക്ക് 1, അതേമാതിരി തന്നെ ഫോർഡ് മസ്താങ് GT, പിന്നെ വരുന്നത് ഈ ഇക്കോബൂസ്റ്റ് എഞ്ചിനിലാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഇക്കോബൂസ്റ്റ് എഞ്ചിനിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വരുന്നത് 310 ഹോഴ്സ് പവർ ആണ്. GTയിലും മാർക്ക് 1ലും നമുക്ക് 450യുടെ മുകളിൽ നമുക്ക് പവർ ഔട്ട്പുട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കാറിൻ്റെ കിടക്കാം. പിന്നെ കാറിൻ്റെ ഫ്രണ്ട് സൈഡിലത്തെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടിരിക്കുന്ന ഈ വലിയ ബോണറ്റ് തന്നെയാണ്. അതിൽ നമുക്ക് 2 എയർ ഇൻടേക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഫ്രണ്ട് സൈഡിലത്തെ ബാക്കി ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രില്ലിൻ്റെ മസ്താങ്ങിൻ്റെ ബാഡ്ജിങ് വളരെ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ലൈറ്റ്സും വളരെ രസകരമാണ്. നമ്മളുടെ ഇതിലത്തെ ഡേ ടൈം റണ്ണിങ് LED വളരെ അട്രാക്റ്റീവ് ആണ്. 3 ചെറിയ ലൈൻസ് ആണ് വരുന്നത്. അതിൽ നമുക്ക് നല്ല ഒരു LED ഹെഡ്ലൈറ്റും അതിൻ്റെ സൈഡ് ലൈറ്റും വരുന്നുണ്ട്. ബാക്കി ഫ്രണ്ട് സൈഡിലത്തെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പോർട്സ് കാറിന് വേണ്ട എല്ലാ എലമെൻസും നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നതാണ്. GTയും ഇതും തമ്മിൽ ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാര്യമായിട്ട് വ്യത്യാസമൊന്നും തന്നെ നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി കാറിൻ്റെ ബാക്കി സൈഡിലത്തെയും അതേമാതിരി തന്നെ ബാക്കി സവിശേഷതകളിലേക്ക് നമുക്ക് കടക്കാം. സൈഡിലത്തെ കാഴ്ചയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നത് ഇതിൻ്റെ 2 വലിയ അലോയ് വീൽസ് ആണ്. അതിൽ നമുക്ക് 18 ഇഞ്ചിൻ്റെ വീൽസാണ്. നമുക്ക് 18 ഇഞ്ചിൻ്റെ വീൽസാണ് നമുക്ക് മസ്താങ്ങിൽ വരുന്നത്. പിന്നെ ബാക്കി കാഴ്ചകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലാണ് നമുക്ക് ഇതിൻ്റെ കൂപ്പയും കൺവേർട്ടബിളും തമ്മിലുള്ളതിൻ്റെ ശരിക്കുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. എനിക്ക് പേഴ്സണലി കൂപ്പയുടെ ഷേപ്പാണ് എനിക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവായി തോന്നിയത്. നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് അവിടെ സൈഡിലെ ഒരു കൂപ്പയുടെ ചിത്രത്തിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റൂഫ് വരുന്നത് ബ്ലാക്ക് കളറിലുള്ള ഒരു സോഫ്റ്റ് ടോപ്പ് റൂഫാണ് വരുന്നത്. ഇത് ഇലക്ട്രോണിക്കലി ഫോൾഡിങ് ആയിട്ടുള്ള റൂഫാണ്. നമുക്ക് കാര്യമായിട്ട് മാനുവലി ഒന്നും ചെയ്യേണ്ട, ഒരു ലോക്ക് മാത്രം ഒന്ന് അൺലോക്ക് ചെയ്താൽ മതി. പിന്നെ കാറിനെ കുറച്ചും കൂടി കൂടുതൽ സ്പോർട്ടി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേ ഡിസൈൻ എലിമെൻറ്റ്സ് നമുക്ക് സൈഡിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ സൈഡ് പ്രൊഫൈലിലെ കാഴ്ചകൾ. നമുക്ക് ഇനി ബാക്കിലത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. ഫോർഡ് മസ്താങ്ങിൻ്റെ ബാക്ക് സൈഡിലും അതിമനോഹരമായിട്ടുള്ള ഡിസൈനാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും അട്രാക്റ്റീവായി തോന്നുന്നത് ഈ ബ്ലാക്ക് കളറിൻ്റെ ഉള്ളിൽ ഈ ക്രോം ഫിനിഷിൽ അവരുടെ ബാഡ്ജിങ് ആണ്. പിന്നെ നമുക്കൊരു ഫുൾ ലെങ്ത്തിലുള്ള അവരൊരു കൊച്ചു സ്പോയിലറും നമുക്കിവിടെ ബാക്കിൽ കാണാൻ പറ്റും. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന 3 ചെറിയ പീസുകളിലായിട്ടുള്ള ബാക്ക് ലൈറ്റാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. രാത്രിയിലെ കാഴ്ച ഇത് വളരെ മനോഹരമാണ്. പിന്നെ കാറിനെ കൂടുതൽ സ്പോർട്ടി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേ കട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ ഡിസൈൻ എലമെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ എക്സോസ്റ്റ് ആണ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് നല്ല റിയൽ ആയിട്ടുള്ള എക്സോസ്റ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എക്സോസ്റ്റിൽ നിന്ന് വരുന്നുള്ള മനോഹരമായ ആ എൻജിൻ നോയ്സ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. നമുക്കിനി മസ്താങ്ങിൻ്റെ ഇന്റീരിയറിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇന്റീരിയറിലത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. അതിൽ തന്നെ കുറേ ഫിസിക്കൽ ബട്ടൺസ് നമുക്ക് കാണാൻ പറ്റും. ഒപ്പം തന്നെ പാഡ് ഷിഫ്റ്റും കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാഡ് ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്പോർട്സ് മോഡിലേക്ക് കുറച്ചും കൂടി വണ്ടി ആസ്വദിച്ച് ഓടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നടുവിലായിട്ട് ഒരു വലിയ ഡിജിറ്റൽ ഡിസ്പ്ലേ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനാണ്. അതിൽ തന്നെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ താഴത്തായിട്ട് നമ്മളുടെ AC ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഹീറ്റഡും കൂൾഡും വെന്റിലേറ്റഡും ആയിട്ടുള്ള സീറ്റ്സിന്റെ കൺട്രോൾസ് വരുന്നുണ്ട്. 2 സൈഡിലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് ടോഗിൾ സ്വിച്ചസ് കാണാം. ഇത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നി. ഇതിന്റെ 1 സൈഡിലേക്ക് മാത്രമാണ് ഇത് മൂവ്മെന്റ് ഉള്ളൂ, മുകളിലേക്ക് മാത്രമാണ് ഇത് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് വെച്ചിട്ട് നമുക്ക് വണ്ടിയുടെ ഡിഫറെന്റ് മോഡ്സിലേക്ക് നമുക്ക് ഇത് മാറ്റാൻ പറ്റും. മോഡ് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഈ മോഡ് സ്വിച്ച് ഉപയോഗിച്ച് വണ്ടീനെ ഡിഫറെന്റ് മോഡ്സിലേക്ക് മാറ്റാൻ പറ്റും. നോർമൽ, ട്രാക്ക്, അതേമാതിരി തന്നെ ഡ്രാഗ് മോഡ് ഉണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് നമുക്കിവിടെ നമ്മളുടെ സ്റ്റിയറിങ്ങിനെ ഡിഫറെൻറ്റ് മോഡ്സിലേക്ക് മാറ്റാൻ പറ്റും. നോർമൽ, കംഫർട്ട്, അതേമാതിരി സ്പോർട്സ് എന്നീ 3 ഡിഫറെൻറ്റ് മോഡിലേക്ക് നമുക്ക് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മളുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടനാണ് വരുന്നത്. പിന്നെ ഹസാർഡ് എഞ്ചിൻ സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്.
പിന്നെ തൊട്ടിപ്പുറത്തായിട്ടുള്ള നമ്മളുടെ ഓട്ടോമാറ്റിക് ഗിയർ ലിവർ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഫിസിക്കലായിട്ടുള്ള ഒരു ഹാൻഡ് ബ്രേക്കാണ് നമ്മളുടെ ഫോർഡ് മസ്താങ്ങിൽ വരുന്നത്. ചില സ്പോർട്സ് കാറിലൊക്കെ നമുക്ക് ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്കാണ് വരുന്നത്. ഇത് എന്തായാലും നമുക്ക് നല്ല ഫിസിക്കലായിട്ടുള്ള ഒരു ഹാൻഡ് ബ്രേക്ക് തന്നെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് 2 കപ്പ് ഹോൾഡറും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പ്ലാസ്റ്റിക് ഫിനിഷൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റുമെങ്കിലും നമ്മൾ ഒരുവിധം തൊടുന്ന ഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം ലെതർ ഫിനിഷാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ് ഫോർഡ് മസ്താങ്ങിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രോണിക്കലി റീച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളുടെ ബാക്ക് റെസ്റ്റ് നമുക്ക് മാനുവലായിട്ട് വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ. പിന്നെ മസ്താങ്ങിന്റെ സീറ്റിംഗ് കംഫർട്ട് നോക്കിക്കഴിഞ്ഞാൽ 2 ആൾക്കാർക്ക് മാത്രം തന്നെയാണ് വളരെ സുഖകരമായിട്ട് ഇതിൽ യാത്ര ചെയ്യാൻ നല്ലത്. പിന്നെ ഒരു ഷോർട്ട് ഡ്രൈവിനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ബാക്കിൽ 2 അഡൾട്ട്സിനെ ഇരുത്താം. പക്ഷെ ഒത്തിരി ടൈറ്റാണ് ഇരിക്കേണ്ട കാര്യങ്ങളൊക്കെ. നമുക്ക് എന്തായാലും ബാക്ക് സീറ്റിലത്തെ കാര്യം എങ്ങനെയാണ് നമുക്കൊന്ന് സീറ്റിംഗ് കംഫർട്ടബിൾ നോക്കി വെക്കാം. ബാക്ക് സൈഡിലേക്ക് കയറാൻ നോക്കുകയാണെങ്കിൽ സീറ്റിന്റെ പിന്നിലൊരു ലിവർ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ ലിവറും അതേമാതിരി തന്നെ നമുക്ക് സീറ്റ് കുറച്ച് മുന്നിലേക്ക് നീക്കിയിട്ട് വേണം നമുക്ക് ഇതിന്റെ ബാക്കിലേക്ക് കുറച്ച് സുഖകരമായിട്ട് ഉള്ളിൽ കയറണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഉള്ളിൽ കയറിയിട്ടുള്ള അവസ്ഥ എന്താ നമുക്ക് നോക്കിക്കാം. ബാക്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ അത്ര വലിയ കംഫർട്ടബിൾ ഒന്നും അല്ല, എന്നാലും നമുക്ക് കുറച്ച് ചെറിയ യാത്രകൾക്ക് ഒന്നും വലിയ കുഴപ്പമില്ല. നോക്കുകയാണെങ്കിൽ തീരെ നമുക്ക് നീ റൂം ഒന്നും വരുന്നില്ല. അതേമാതിരി ഹെഡ് റൂം വളരെ കഷ്ടിയാണ് നമുക്ക് ബാക്കിലിരിക്കുക എന്നുള്ളത്. ഇതെന്തായാലും 4 പേർക്ക് വേണ്ടിയിട്ട് സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വണ്ടിയല്ല. എന്തായാലും 2 പേർക്ക് അടിച്ചു പൊളിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയുടെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. നമുക്കിനി ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കി നോക്കാം. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് 330 ലിറ്റേഴ്സിന്റെ വിശാലമായ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഫോർഡ് മസ്താങ്ങിൽ നമുക്ക് ലഭിക്കുന്നത്. നമ്മളുടെ ഈ ലൈറ്റിന്റെ ഡിസൈൻ കാരണം നമ്മളുടെ ലോഡിംഗ് ബേ വളരെ ചെറുതാണ്. അപ്പോൾ വലിയ സൂട്ട് കേസൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ലിഫ്റ്റ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് കയറ്റി വെക്കാനായിട്ട്. ഇപ്പം എന്തായാലും കുറച്ച് വെയിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇതിൻ്റെ റൂഫ് താത്തിയിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നമുക്ക് ഇതിൻ്റെ റൂഫ് തുറക്കുന്നതിനായിട്ട് നമുക്കിതാ ഈ ലോക്ക് ഒന്ന് അൺലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇത് തുറക്കാം. റൂഫ് തുറന്ന് ഓടിക്കാൻ പറ്റിയൊരു സമയമൊന്നുമല്ല, എന്നാലും അത്ര വെയിലൊന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്നാലും നമുക്ക് ഓടിക്കാം. നമുക്ക് ഇതിൻ്റെ ശബ്ദമൊക്കെ എപ്പോഴാണ് അറിയാൻ പറ്റും. വണ്ടിയിൽ നമുക്കിങ്ങനെ ആസ്വദിച്ച് ഓടിക്കാൻ പറ്റും. നമുക്ക് എഞ്ചിൻ വരുന്ന സൗണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രസകരമായിട്ട് ആസ്വദിച്ച് നമുക്ക് ഓടിച്ചു പോകാം. പിന്നെ ഓടിക്കാനുള്ള കംഫർട്ടിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഫോർഡ് മസ്താങ്. ഇതിൻ്റെ 110 ഹോഴ്സ് പവർ ആണ് നമുക്ക് ഈ മോഡലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും നമുക്കൊരു പെട്ടെന്നൊരു ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല ടോർക്കും കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി റൂഫ് ക്ലോസ് ചെയ്യാം, കാരണം ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റൂഫൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് 0 to 60 എത്ര സെക്കൻഡിലായിട്ടാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതിൻ്റെ റൂഫ് ക്ലോസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് 0 to 60 എത്ര സെക്കൻഡിലെത്താൻ നോക്കാം. 1 2 3 go. അപ്പോൾ എന്തായാലും വളരെ നല്ല ഒരു ഡ്രൈവാണ്. നമുക്ക് ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ കൺവേർട്ടബിളിൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അറിഞ്ഞ് അല്ലെങ്കിൽ കാണാൻ പറ്റും. അതേമാതിരി തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു ചെറിയ ശ്രദ്ധയൊക്കെ ആൾക്കാർക്ക് കിട്ടും, ചെറിയൊരു അട്രാക്ഷനൊക്കെ ആൾക്കാർക്ക്. പിന്നെ മസ്താങ്ങിൻ്റെ എല്ലാവിധ സ്പോർട്ടിനെസ്സും നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ടാകാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അതേമാതിരി തന്നെ അത്യാവശ്യം നല്ല പവറുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ തന്നെ വണ്ടിയിൽ നിന്ന് ഓവർടേക്ക് ചെയ്യണമെന്ന് വെച്ചാൽ തന്നെ നമ്മളുടെ ഈ 310 ഹോഴ്സ് പവർ നല്ല കരുത്ത് നമുക്ക് തരുന്നുണ്ട്. അപ്പം ട്രാഫിക്കിലോ അല്ലെങ്കിൽ നമ്മൾ സിഗ്നലിലൊക്കെ നമ്മൾ എടുത്തു പോവുകയാണെങ്കിൽ തന്നെ നമുക്ക്
ഒരു പെട്ടെന്നുള്ള ഒരു സ്റ്റാർട്ട് നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നതാണ്. മൊത്തത്തിൽ വണ്ടി ഭയങ്കര സ്പോർട്ടിയാണ്, ഓടിക്കാനും നല്ല സുഖകരമുള്ള വണ്ടിയാണ്. നമുക്ക് ഡിഫറെൻറ്റ് മോഡിലേക്ക് ഇട്ടിട്ട് വണ്ടിയുടെ സൗണ്ടൊക്കെ നമുക്ക് അറിഞ്ഞ് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന സ്പോർട്സ് മോഡിലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വണ്ടീനെ ആസ്വദിച്ച് അല്ലെങ്കിൽ വണ്ടീനെ അറിഞ്ഞ് നമുക്കിങ്ങനെ വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു മോഡ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി പറയുകയാണെങ്കിൽ കമ്പനി ഇതിന് അവകാശപ്പെടുന്നത് ഏകദേശം 30 മൈൽസ് പെർ ഗാലൻ ആണ് പറയുന്നത്. നമുക്ക് പ്രാക്ടിക്കലി അപ്പോൾ ഒരു 20-25 മൈൽ പെർ ഗാലൻ ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അത് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 10 to 11 കിലോമീറ്ററാണ് നമുക്ക് 1 ലിറ്ററിൽ ഏകദേശം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ മനോഹരമായ ഫോർഡ് മസ്താങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ വളരെ അടിപൊളിയായി. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. നമുക്കൊരു പുതിയ കാഴ്ചയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.